ഹലോ, വെൽക്കം ടു ഇച്ചൂസ് വേൾഡ്. ഇന്ന് ഞാൻ ഉള്ളി വഴറ്റാതെ എളുപ്പത്തിൽ എങ്ങനെ കുക്കറിൽ ചിക്കൻ കറി വെക്കാമെന്നാണ് കാണിക്കുന്നത്. അതിന് കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, സവാള 3 കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, തക്കാളി 2, 1 കിലോ ചിക്കൻ, പുതിനയില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇനി നമുക്കൊരു കുക്കർ എടുക്കാം. കുക്കർ എടുത്ത ശേഷം അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ്. എല്ലാ പേരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത ശേഷം അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഇനി അതിലേക്ക് ഞാൻ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് അതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ഉള്ളിയും തക്കാളിയും പിന്നെ പുതിനയില ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. എല്ലാം ഒറ്റ ട്രിപ്പിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് തന്നെയാണ് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കണം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുക്കുന്ന ചിക്കൻ അനുസരിച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം മസാലപ്പൊടി ഇതെല്ലാം എടുക്കുന്ന ഓരോരുത്തരും എത്ര ചിക്കനാണ് എടുക്കുന്നത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ മുളക് പൊടി 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുകയാണ്. ഇനി മസാലയാണ് ചേർക്കുന്നത്. വീട്ടിൽ തന്നെ പൊടിപ്പിച്ച് വെച്ചിട്ടുള്ള മസാലയാണ്. അത് 2 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. കുരുമുളക് ചേർക്കുന്നുണ്ട്. ഇനി മല്ലിപ്പൊടി 1.5 സ്പൂൺ ചേർക്കുന്നു. ഇനി ഇതെല്ലാം കൂടി നമുക്ക് ചേർത്ത ശേഷം ഒന്ന് മിക്സ് ചെയ്യണം. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉള്ളി വഴറ്റേണ്ട ആവശ്യമില്ല, വേറെ ഒന്നും തന്നെ ഇതിൽ ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാം കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പിട്ട് കൊടുത്ത് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കണം. എല്ലാം കൂടി മിക്സ് ചെയ്ത ശേഷം ഇനി നമുക്ക് കുക്കർ അടച്ച് വയ്ക്കുക. 3 വിസിൽ കേൾപ്പിക്കുക. നമ്മുടെ കുക്കർ ചിക്കൻ അപ്പോൾ തന്നെ റെഡിയായി കഴിയും. കുക്കർ അടച്ച് വയ്ക്കാം. ആദ്യം തീ ലോ ഫ്ലെയിമിലിട്ട് വയ്ക്കണം. നമ്മൾ വെള്ളമൊന്നും ഇതിൽ ചേർക്കുന്നില്ല. ഈ ചിക്കനിൽ നിന്നുള്ള വെള്ളം മാത്രമാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. വേറെ ഒരു വെള്ളവും ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. 3 വിസിൽ കേൾപ്പിക്കണം. 3 വിസിൽ കേൾപ്പിച്ച ശേഷം ഒന്ന് പ്രഷർ ഒന്ന് പോകാൻ വേണ്ടി വയ്ക്കാം. പ്രഷർ ഒന്ന് പോയ ശേഷം കുക്കർ തുറന്ന് നോക്കാം. കുക്കർ തുറന്ന് നോക്കി നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. വളരെ എളുപ്പം തയ്യാറാക്കാം. ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യണം. നമുക്ക് വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.